സക്കീർ ഹുസൈനെ വേട്ടയാടി പിടിക്കാൻ പിഴയ്ക്കാത്ത ലക്ഷ്യമുള്ള ബോംബെ ഹിറ്റ്മാൻമാരുടെ ഒരു ടീമിനെ അയച്ചിട്ടുണ്ട് രാമേട്ട ബലരാമൻ. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബെസ്റ്റ് എസ് ഗെയിമിംഗ്. ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി വീഡിയോ ചെയ്യാനായിട്ടാണ്. നമ്മുടെ ബാബ്സിൻ്റെ ട്രക്ക് വെച്ച് നമ്മൾ ഒരു ഭയങ്കര ഓഫ് റോഡ് ഒരു വഴി നമ്മൾ കയറാം. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഓഫ് റോഡാണ് ഗൈസ്. കുറേ വണ്ടിയൊക്കെ അവിടെ കേടായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാബ്സിൻ്റെ വണ്ടി. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ഇതാണ് വഴി എന്ന് പറഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴി പോയി കിടക്കുവാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഓഫ് റോഡ് ഫുൾ കയറാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ വന്നാൽ നമുക്ക് അവിടെ വെച്ച് നമ്മുടെ ഓഫ് റോഡ് എൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എവിടം വരെ ഈ വണ്ടി ചെല്ലുമെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ വലിയ സസ്പെൻഷൻ ആയിരുന്നുകൊണ്ട് ഇങ്ങനെ വലിയ കട്ടറുകളായാലും വലിയ കുഴപ്പമില്ലയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കൊന്ന് ഓഫ് റോഡ് കയറി വെക്കാം. ഗൈസ്, അപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ട് കൺട്രോള് പോകുന്നുണ്ട്. അത് ഇങ്ങനത്തെ കട്ടർ വഴിയാണെന്നുള്ളതാണ് ഗൈസ്. ഗൈസ്, വണ്ടി ചെറുതായിട്ടും ചെരിഞ്ഞുമായി നമ്മൾ റിവേഴ്സ് എടുത്ത് നമ്മൾ സെറ്റായി പോവാണെന്നുള്ളത്. എവിടം വരെ ഓഫ് റോഡ് കയറുന്ന നമുക്കറിയില്ല. നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം. ഗൈസ്, അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഗൈസ്, ഡ്രിഫ്റ്റ് ചെറുതായിട്ടൊന്ന് കൊളായി. ഇത്ര സെറ്റായി ഡ്രിഫ്റ്റ് ആയില്ല, കാരണം കട്ടറാണെന്നുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, വണ്ടിക്ക് അപ്പോൾ ഒട്ടും കൺട്രോൾ കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. പണി പാളിയെന്ന് തോന്നുന്നു ഗൈസ്. വണ്ടിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഓഫ് റോഡ് നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടി മറിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ വേറൊരു വണ്ടിയായിട്ട് ഈ ഓഫ് റോഡ് ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഗൈസ്.